മെയ് 29 ബുധനാഴ്ച. മാർക്കോസ് 10:32 മുതൽ 45 വരെ വാക്യങ്ങൾ. പണ്ട് ഒരു ആമയുണ്ടായിരുന്നു. ആമയ്ക്ക് തന്നെക്കുറിച്ച് തന്നെ വലിയ ഒരു നിരാശയുണ്ടായിരുന്നു. മറ്റ് പല മൃഗങ്ങളെ കാണുമ്പോൾ അവ വേഗത്തിൽ ഓടുന്നു. ആമയാകട്ടെ അതിൻ്റെ പുറന്തോടിൽ സ്വയം ഒളിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും മുന്നേറാൻ കഴിയില്ലെന്ന് ആമയ്ക്ക് തോന്നി. ഒരു ദിവസം ആമ ഒരു ബുദ്ധിമാനായ വ്യക്തിയെ കാണുന്നു. ജീവിതത്തിൽ നിന്ന് എങ്ങനെ മികച്ചത് നേടാം എന്നതിനെക്കുറിച്ചുള്ള ഉപദേശം തേടി ജ്ഞാനിയായ ആ മനുഷ്യൻ പറഞ്ഞു, എൻ്റെ ചെറിയ ആമേ, നീ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് എപ്പോഴും ഓർക്കുക. അതിനാൽ ഒരിക്കലും നിന്നെക്കുറിച്ച് മോശമായി തോന്നരുത്. പുരോഗതി എന്ന് പറയുന്നത് നീ പുറത്തേക്ക് കഴുത്ത് നീട്ടിയില്ലെങ്കിൽ ഒരിക്കലും പുരോഗമിക്കാൻ കഴിയില്ല. തീർച്ചയായും കഴുത്ത് പുറത്തേക്ക് നീട്ടുക എന്നതിനർത്ഥം ഒരു റിസ്ക് എടുക്കുക എന്നതാണ്. പക്ഷെ അത് ചെയ്യുന്നില്ലെങ്കിൽ പുരോഗതി സംഭവിക്കാൻ പോകുന്നില്ല. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ജെറുസലേമിൽ തനിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെ ശിഷ്യന്മാരെ ഓർമ്മിപ്പിക്കുകയാണ്. അവർ ജെറുസലേമിലെത്തുമ്പോൾ മനുഷ്യപുത്രനെ മുഖ്യ പുരോഹിതന്മാരും ശാസ്ത്രിമാരും ക്രൂശിക്കും എന്ന് അവൻ അവരോട് പറയുന്നു. അവർ അവനെ പരിഹസിക്കുകയും തുപ്പുകയും മരണത്തിന് വിധിക്കുകയും ചെയ്യും. എന്നിരുന്നാലും 3 ദിവസത്തിന് ശേഷം അവൻ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും. ഈ പ്രസ്താവനയോട് ശിഷ്യന്മാർക്കുണ്ടായിരുന്ന പ്രതികരണം ഒന്ന് സങ്കല്പിക്കുക. യേശു ഒരു വിവാദ വ്യക്തിയാണെന്ന് അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. എന്നാൽ അറസ്റ്റിൻ്റെയും ശിക്ഷാവിധിയുടെയും മരണത്തിൻ്റെയും സാധ്യത അവർക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. അവർക്ക് മനസ്സിലാക്കാവുന്നതിലും അപ്പുറമായിരുന്നു അത്. യേശു അപകടത്തിലാണെന്ന് അറിയാമായിരുന്നിട്ടും അവൻ പറയുന്നത് കേൾക്കാൻ അവർ തയ്യാറായില്ല. കാരണം ഈ സംഭാഷണത്തിൻ്റെ മധ്യത്തിൽ ജെയിംസ് യോഹന്നാൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുന്നു, ഗുരു, ഞങ്ങൾ ആവശ്യപ്പെടുന്ന എന്തും നീ ഞങ്ങൾക്ക് ചെയ്തു തരണമെന്ന് ആഗ്രഹിക്കുന്നു. യേശു എന്താണ് പറയുന്നതെന്ന് അവർ ആശങ്കാകുലരാകുന്നില്ല. അവൻ്റെ മരണത്തെക്കുറിച്ചുള്ള പ്രവചനത്തെക്കുറിച്ച് അവർ അവനോട് ഒന്നും ചോദിക്കുന്നുമില്ല. ഒടുവിൽ യേശു അവൻ്റെ മഹത്വത്തിലായിരിക്കുമ്പോൾ അവൻ്റെ വലതും ഇടത്തും തങ്ങൾക്കൊരു സ്ഥാനം ലഭിക്കുമെന്ന് ഉറപ്പാക്കാൻ അവർ ആഗ്രഹിച്ചു. യേശു അവരോട് തുറന്ന് ചോദിക്കുന്നു, ഞാൻ കുടിക്കേണ്ട പാത്രത്തിൽ നിന്ന് കുടിക്കാൻ നിങ്ങൾ ശരിക്കും തയ്യാറാണോ? യേശു തൻ്റെ ആസന്നമായ കഷ്ടപ്പാടുകൾക്കും മരണത്തിനും പുനരുദ്ധാരണത്തിനും വേണ്ടി തൻ്റെ ശിഷ്യന്മാരെ തയ്യാറാക്കുകയാണ്. നേതൃത്വത്തിൻ്റെയും മഹത്വത്തിൻ്റെയും യഥാർത്ഥ സത്ത അവിടെ നിന്ന് ഉയർത്തിക്കാട്ടുന്നു. ദൈവരാജ്യത്തിലെ മഹത്വം ശുശ്രൂഷിക്കപ്പെടുന്നതിലല്ല, മറിച്ച് മറ്റുള്ളവരെ സേവിക്കുന്നതിലാണെന്ന ശക്തമായ ഓർമ്മപ്പെടുത്തലാണ് യേശുവിൻ്റെ വാക്കുകൾ. വ്യക്തിപരമായ മഹത്വത്തിന് വേണ്ടിയുള്ള നമ്മുടെ അഭിലാഷങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും അപ്പുറത്തേക്ക് നോക്കാൻ യേശുവിൻ്റെ മാതൃക നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. പകരം അവൻ്റെ ത്യാഗപൂർണമായ സ്നേഹവും ഹൃദയവും അനുകരിക്കാനാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് എളുപ്പമുള്ള പാതയല്ല, മറിച്ച് യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്ന പാതയാണ്.
മറ്റുള്ളവരെ സേവിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതം സമ്പന്നമാക്കുകയും നമ്മുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്യുന്നു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ പോളച്ചൻ, CSSR from Kerala.